ഹലോ കിഡ്സ്, ഇന്ന് നമ്മളിവിടെ വരയ്ക്കാൻ പോകുന്നത് ഒരു ബോട്ടാണ്. എങ്ങനെ വളരെ എളുപ്പത്തിൽ വരയ്ക്കാമെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ താഴെയായിട്ട് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കാം. ഇവിടെ നിന്ന് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചിട്ട് അവിടെ നിന്ന് നേരെ ഒരു സ്ട്രെയിറ്റ് ലൈൻ നമ്മൾ വരയ്ക്കും. എന്നിട്ട് ഈ സ്ട്രെയിറ്റ് ലൈനിൻ്റെ താഴേന്നും നമ്മളൊരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചൊരു ജോയിൻ ചെയ്യുന്ന കണക്കൊന്ന് ജസ്റ്റ് ഒന്ന് വളയ്ക്കണം. എന്നിട്ട് ഈ ലൈൻ അതുമായിട്ട് ജോയിൻ ചെയ്യണം. പിന്നെ ഈ ലൈനിൻ്റെ താഴെ കുറച്ചൊന്ന് വളച്ച് താഴോട്ട് വരയ്ക്കണം. എന്നിട്ട് ഇവിടുന്ന് ലൈൻ വരച്ച് ഇതുമായിട്ട് നമ്മൾ ജോയിൻ ചെയ്തു. അപ്പോൾ ഒരു ബോട്ടിൻ്റെ ഷേപ്പ് കിട്ടി. ഇനി ഈ ബോട്ടിൽ നിന്ന് മേളിലോട്ടൊരു സ്ട്രെയിറ്റ് ലൈൻ നമ്മൾ വരയ്ക്കണം. നല്ലതുപോലൊരു സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കാം നമുക്ക്. പിന്നെ അതിൻ്റെ ഇപ്പുറത്തുനിന്ന് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കണം. അങ്ങനെ സ്ട്രെയിറ്റ് ലൈൻ വരച്ച് അത് നമ്മൾ ജോയിൻ ചെയ്തു. ഇനി ഈ സ്ട്രെയിറ്റ് ലൈനിൻ്റെ ഇച്ചിരി മുകളിലായിട്ട് നമ്മൾ ഇതിനോട് ചേർന്ന് ഇങ്ങനെ ജസ്റ്റ് വളയ്ക്കണം. വളച്ച് ഇതിനകത്ത് കൊണ്ട് ജോയിൻ ചെയ്യണം. ഒരു ട്രയാങ്കിൾ ഷേപ്പ് ഇങ്ങനെ ഇത് ജസ്റ്റ് ഒന്ന് വളയ്ക്കണം. എന്നിട്ട് ഇതിൽ നിന്ന് മുകളിൽ നിന്ന് താഴോട്ട് നമ്മൾ വളച്ചുകൊണ്ട് വരണം. എന്നിട്ട് ഇത് രണ്ടും കൂടെ ഒരു ഷേപ്പിൽ ജോയിൻ ചെയ്ത് അതേ കണക്ക് ഇപ്പുറത്തെ സൈഡിലും ഇവിടുന്ന് വളച്ചുകൊണ്ട് മേലെ ജോയിൻ ചെയ്ത് ഇനി അവിടുന്ന് താഴോട്ട് നമ്മൾ വളച്ചു കൊണ്ടുവരണം. എന്നിട്ട് ഇതും അതും കൂടെ അങ്ങ് ജോയിൻ ചെയ്ത് പിന്നെ ബോട്ടിൻ്റെ മേളിൽ ഒരു ഫ്ലാഗ് പറക്കുന്ന കണക്ക് നമ്മൾ ജസ്റ്റ് ഒന്ന് വളച്ച് ഇതുമായിട്ട് ജോയിൻ ചെയ്യണം. അങ്ങനെ നമ്മൾ ബോട്ടിൻ്റെ ഔട്ട്ലൈൻ വരച്ച് ഇനി നമുക്കിതിന് കളർ കൊടുക്കാം. ഞാനിവിടെ ക്രയോൺസ് ഉപയോഗിച്ചാണ് ഈ ബോട്ടിന് കളർ കൊടുക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ നിങ്ങൾക്ക് കൊടുക്കാം. ഞാനിവിടെ ബ്ലൂവും പർപ്പിളും ബ്രൗണും ഗ്രീനും യെല്ലോയുമാണ് യൂസ് ചെയ്യുന്നത്. ഇന്നത്തെ ചിത്രം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.